ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഏട്ടനും ഫ്രണ്ട്സും ഫിഷിങ്ങിന് പോയിട്ടുള്ളൊരു വീഡിയോയുടെ ചെറിയൊരു ക്ലിപ്പാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ ഫോണിൽ നിന്ന് ഞാൻ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അതാ മീൻ ഇതാണ്, ഇതിൻ്റെ പേര് തിണ്ടാന്നോ അങ്ങനെ എന്തോന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഞാൻ എന്തായാലും ഇതുവരെ കൂട്ടാത്ത ഒരു മീനാണ്. പക്ഷേ കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് നെയ്മീനിൻ്റെ ഒക്കെ ടേസ്റ്റ് മാതിരി തോന്നിയിട്ടോ. അപ്പോൾ 3 എണ്ണം ഒരേ വലുപ്പത്തിലുള്ള മീനുകളും, പിന്നെ എല്ലാം ഒരേ മീനുകളാണ്. പിന്നെ ഒന്ന് കുറച്ച് അത്യാവശ്യം നല്ല വലിയൊരു മീനുണ്ടായിരുന്നു കേട്ടോ. അതപ്പോൾ അത് 2ആയിട്ട് കട്ട് ചെയ്യാണ് ഏട്ടൻ. പക്ഷേ കട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അതാ ഏട്ടൻ തന്നെ എല്ലാം ക്ലീൻ ആക്കിയിട്ട് മുറിച്ച് തരുമായിരുന്നു. അപ്പോൾ നമുക്കൊരാഴ്ചത്തേക്ക് നമുക്ക് ഉപയോഗിക്കാനുള്ള മീനുണ്ട് കേട്ടോ. ഞാൻ ഫ്രീസറിൽ വെച്ചേക്കായിരുന്നു എല്ലാം. അപ്പോൾ അതാ ഞാൻ കുറച്ചെടുത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പൊക്കെ ചേർത്ത് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് അടിപൊളിയായി പൊരിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി കുറച്ച് ഞാൻ നല്ല തേങ്ങ അരച്ചിട്ട് കറി ഉണ്ടാക്കിയിട്ടു. അപ്പോൾ സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് നാട്ടിൽ നെയ്മീനിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് മാതിരിയാണ് തോന്നിയത്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ചോറിന്. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബൈ.